ഔലിയാക്കന്മാർക്ക് ഔലിയാക്കന്മാരെ അറിയും. ബഹുമാനപ്പെട്ട കൽപ്പറ്റ സൂഫി മുസ്ലിയാർ നബറല്ലാഹു മർക്കദു, ബഹുമാനപ്പെട്ടവർ ശരീരത്തിൽ ഡ്രസ് ധരിക്കാറില്ല. കൽപ്പറ്റങ്ങാടിയിലൂടെ ഡ്രസ് ധരിക്കാതെ നടന്നു പോകുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ പോലും അങ്ങനെ തന്നെ അദ്ദേഹം വിവസ്ത്രനായി നടക്കുമ്പോ ഒരു ദിവസം പറഞ്ഞു അത്രേ, ഒരു ടെക്സ്റ്റൈൽസ് ഉടമയുടെ തുണിഷാപ്പിൽ ചെന്നുകൊണ്ട് പറഞ്ഞു അത്രേ, ഒരു തുണിക്കഷ്ണം താ, ഞാൻ എന്റെ ഔറത്ത് മറക്കട്ടെ, ഒരു മനുഷ്യൻ വരുന്നുണ്ട് എന്ന്. നാട്ടുകാർക്കത് ആദ്യത്തെ അനുഭവമാണ്. അന്ന് വരെ അവർക്കില്ലാത്തൊരു ശബ്ദം ബഹുമാനപ്പെട്ട സൂഫി ഉസ്താദിന്റെ വാക്കിൽ നിന്നുകൊണ്ട്. നാട്ടുകാർ പറഞ്ഞു, എന്താണ്, ആരാണ് മനുഷ്യൻ? അദ്ദേഹം വരുന്നുണ്ട്, ഇപ്പൊ കൽപ്പറ്റയിലെത്തും, അതുകൊണ്ട് ഞാൻ എന്റെ നഗ്നത മറക്കട്ടെ. മനുഷ്യർ കാണുമ്പോൾ നഗ്നത പ്രദർശിപ്പിക്കുന്നത് ഹറാമാണ്, ഞാൻ ഉടുമുണ്ടുടുക്കട്ടെ. അവസാനം അദ്ദേഹം ഫുൾ ഡ്രസ്സിലായി, തല മറച്ചു, ഭംഗിയായ വസ്ത്രം ധരിച്ചു. അല്പം കഴിഞ്ഞപ്പോഴേക്കും ആ കൽപ്പറ്റയിൽ വന്നിറങ്ങി ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി നബറല്ലാഹു മർക്കദു. ഔലിയാക്കൾക്ക് ഔലിയാക്കന്മാരെ അറിയൂ. അസ്സലാമു അലൈക്കും. നല്ല ആളാണ് വന്നിരിക്കുന്നത്, അവിടെ നടന്നിരുന്നു, നല്ല ആളാണ്. ഔറത്ത് മറക്കാതെ നടക്കുക എന്നത് ഹറാമാണ്. ഔറത്ത് മറക്കുക എന്നത് നിർബന്ധമാവുമ്പോൾ ഔറത്ത് തുറന്ന് നടക്കുക എന്നത് ഹറാമാണ്. ഇനി ഔലിയാക്കൾ ആരാണ്, എന്താണ് എന്ന് തെരഞ്ഞു ചെല്ലുന്നതിന് മുമ്പ് അടിസ്ഥാനപരമായിട്ട് ആർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, വലിയുള്ളാഹി എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ്. ഈ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ കറാഹത്ത് പോലും ചെയ്യാത്തവരായിരിക്കും. കലാസ്, ഇവിടെ വന്നാളും ഹറാമീണാണ്, അവിടെ നടന്നീനാളും ഹറാമാണ് ചെയ്തിരുന്നത്. എന്തൗലിയാണ്? ഇനി തുണി ഉടുക്കാത്തതും നാറിപ്പൊയ്ത്ത് കുളിക്കുകയും തിരുമ്പുകയും ചെയ്യാതെ നടക്കുകയുമാണോ വിലായത്ത്? അങ്ങനെ ഏത് ഗ്രന്ഥത്തിലുള്ളത്, ഏത് ഹദീസിലുള്ളത്, ഏത് ആയത്ത് കൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുക? നമുക്ക് മറ്റൊരാളെ പരിചയപ്പെടാം. തമിഴ്നാടാണ്. ഇനി കാണിക്കാനുള്ള രണ്ട് വീഡിയോയും തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കൂ. ഔലിയനെ തിരിച്ചറിഞ്ഞു കേട്ടോ, പിടിച്ചോണ്ട് പോവുകയാണ്. മാന്തി ചൊറിഞ്ഞ് പൊയ്ത്ത് നാറി പിടിച്ചോണ്ട് പോവുകയാണ്. നമുക്ക് അവർ പറയുന്ന ആ വോയിസ് ഒന്നും കിട്ടിയിട്ടില്ല. ഇതിലൊരു സോങ് ആണുള്ളത്. ആ മുടിവെട്ടൽ തുടങ്ങി. പല്ലേപ്പും കുളിയൊന്നുമില്ല. അയ്യവ, ഇതുപോലെയുള്ള ഒരു യുവാവ്, അയാളാണ് ഈ നാറിപ്പുയ്ത്ത വേഷം ധരിച്ചിട്ട് ഈ രൂപത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ്. ഇതിനെ ഈ രൂപത്തിൽ കേരളത്തിലേക്ക് ഒരു 10 കൊല്ലം മുമ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിന് ജാറം പൊന്തിയിട്ടുണ്ടാകും. ഇങ്ങനെ പറയുമ്പോൾ ആർക്കും വിഷമമൊന്നും ഉണ്ടാവണ്ട. നമസ്കരിക്കാത്ത, നോമ്പെടുക്കാത്ത, അതുപോലെ തന്നെ തിരുമ്പാത്ത, കുളിക്കാത്ത, മുടി വെട്ടാത്ത, നഖം വെട്ടാത്ത, വൃത്തിയും വിനയുമില്ലാതെ ഒരു ഹാലിൽ നടക്കുന്ന ആളുകൾ, അവരെയാണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് അവസ്ഥ. ഇങ്ങനെ പറയുമ്പോൾ കരുതും ഇത് ആക്ഷേപിക്കാൻ പറയുകയാണ്, ഇത് ആരോടൊക്കെയുള്ള വെറുപ്പാണ്, ദേഷ്യമാണ് എന്നൊക്കെ ചില ആളുകൾ കരുതും. ഇനി അമുസ്ലിമായ ഒരു മനുഷ്യൻ ഏർപാടിയിലുണ്ട്. നമ്മൾ അത് സംബന്ധിച്ച് ഒന്നോ രണ്ടോ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. സുന്ദരൻ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്ക് വേറെന്തോ പേരുണ്ടായിരുന്നു. മണ്ണാർക്കാട്ടുകാരനാണ്, എനിക്ക് പരിചയമുള്ള വ്യക്തിയാണ്. അയാളിപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഏർപാടിയിലാണുള്ളത്. ആ മനുഷ്യനെ ഇവർ പോയിട്ട് പലതവണ ഇൻ്റർവ്യൂ ചെയ്യുന്നത് പോലെ വീഡിയോ എടുക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഇവർ കൊണ്ട് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ അയാളുടെ ലേറ്റസ്റ്റ് സംസാരം ഒന്ന് കേട്ടു നോക്കൂ. അവരൊക്കെ അവിടെ വന്നിരുന്നു. ഈ കൊറോണ ഒക്കെ തുടങ്ങിയതിന് ശേഷം ഇപ്പൊ ആരും അങ്ങനെ വരവില്ല. അതിന്റെ മുമ്പൊക്കെ വന്നായിരുന്നു. ഭക്ഷണങ്ങളൊക്കെ ഭക്ഷണമൊക്കെ ഇവിടെ വരും. നമ്മള് ഇന്നലെ ഡ്രസ് ഇവിടെ കുറച്ച് ഡ്രസ്സൊക്കെ കൊടുത്തു കിട്ടിയ ഇല്ല, അങ്ങനെ ഒന്നും മാറ്റാൻ പറ്റില്ല. ഞാൻ കണക്കിലാണ്, അതുകൊണ്ട് എനിക്ക് മാറ്റാൻ പറ്റില്ല. കുളിക്കാൻ പറ്റില്ല, പല്ല് തേക്കാൻ പാടില്ല, നഖം വെട്ടാൻ പാടില്ല, ഷേവ് ചെയ്യാൻ പാടില്ല, തുണി മാറാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ്. ഞാൻ 5 വർഷമായി കുളിച്ചിട്ട്,
തങ്ങളൊക്കെ നമുക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാം. ഒരുപാട് ആളുകള് നമ്മളൊക്കെ ചാരിറ്റി പ്രവർത്തനം ജീവകാരുടെ പ്രവർത്തനം ഒക്കെ പാവപ്പെട്ടവരൊക്കെ സഹായിക്കുന്ന ആളുകളാണ്. അപ്പൊ നിങ്ങളെ ഈ പാട്ട് നമുക്ക് ഭയങ്കര ഇങ്ങനെ വീഡിയോ മിഞ്ഞാണ് കണ്ടപ്പോ വളരെ ഇഷ്ടപ്പെട്ട് എവിടെ അങ്ങനെയാണ് നമ്മളെ കണ്ണൂരുള്ള പൈസൽക്ക എനിക്കൊന്ന് വിളിക്കുക. ഇങ്ങനെ ഒരാളുണ്ട് അപ്പൊ ഒന്ന് കാണാം പോന്നാണ്. എന്തായാലും അൽഹംദുലില്ലാ സന്തോഷമായി നിങ്ങളെ കണ്ടതിൽ. വളരെ സന്തോഷമായി. സുന്ദരൻ പറയാണ് അള്ളാഹു താല സലാമത്താക്കി തരട്ടെ എന്ന്. അതെന്തോ ആവട്ടെ, അവിടെ ആ ഇരിക്കുന്ന ആള്, ആ വീഡിയോ പിടിക്കുന്ന ആളുകളിൽപ്പെട്ട ഒരാൾ പറയുന്നത് എന്താണ്, നിങ്ങൾ ദുആ ചെയ്യുന്നുണ്ടോ എന്ന്. ഇനി ഈ സുന്ദരം മരിച്ചാലും ഇവർ ദുആ ചെയ്യാൻ പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അയനോട് പറഞ്ഞിട്ട് അള്ളാഹിനോട് കാര്യങ്ങൾ നടത്തി തരാൻ വേണ്ടി പറഞ്ഞിട്ട് നടക്കൂലേ? ഇതുപോലെയുള്ള കുറേ കാര്യങ്ങൾ ഇതൊക്കെയാണ് ഇവരുടെ അടിസ്ഥാനങ്ങൾ. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ നേരത്തെ അദ്ദേഹം പറഞ്ഞത് ഔലിയാക്കൾക്ക് ഔലിയാക്കളെ തിരിച്ചറിയാൻ പറ്റും, ഇയാളൊരു ഔലിയാണ് എന്നുള്ള ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഇതിന് ഔലിയാക്കും ഇവർ എന്നുള്ളത്. അങ്ങനെ ദുആ ചെയ്യിപ്പിക്കുകയും ദുആ ചെയ്യാൻ പറയുകയും അതിൻ്റെ സലാമത്താക്കി തരാൻ പറയുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് അമ്പംകുന്ന് കിടന്നിരുന്ന വെളിച്ചപ്പാട് സുന്ദരൻ, വെളിച്ചപ്പാട് സുന്ദരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാധ ഇറക്കാനൊക്കെ പോയിരുന്ന കാളിദാസനായിരുന്ന സുന്ദരൻ, മദ്യപിച്ചുകൊണ്ട് തലയിൽ മടാൾ കൊണ്ട് മേടുന്ന വെട്ടുന്ന വെട്ടിപ്പൊളിക്കുന്ന തലയുടെ നെറുവിൽ മുടിയുണ്ടാവൂല സുന്ദരന്, നിങ്ങൾ ആ തലയിൽ എന്തെങ്കിലും ഇട്ട് തുണിയുണ്ടല്ലോ അതൊന്ന് എടുത്ത് നോക്കുകൊണ്ടോ മുടിയുണ്ടാവൂല. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഷണ്ടിയല്ല, വെട്ടി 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 അവിടെ തഴമ്പായിട്ടുണ്ട്, മുറിവ് വന്ന് മുറിവ് വന്ന് മുറിവ് വന്നിട്ട്. അവന് കാളിദാസനാണ്, അതിൻ്റെ ഭാഗമായിക്കൊണ്ട് കളമൊക്കെ വരച്ചിട്ട് ഓങ്കരീം കുട്ടിച്ചാത്തം പറഞ്ഞുകൊണ്ട് ബാധൊഴിപ്പിക്കാൻ പോകുന്ന ആളായിരുന്നു ഞാൻ കാണുന്ന സമയത്ത്. ഇന്ന് ഇന്നിപ്പോൾ വലിയ ഔലിയ ദർജയിലേക്ക് എത്തിയിട്ടുണ്ട്. 5 കൊല്ലമായിട്ട് കുളിച്ചിട്ടില്ല, പല്ല് തേച്ചിട്ടില്ല, നഖം വെട്ടിയിട്ടില്ല, മുടി വെട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്ന ഈ ആള്, ഈ ആളെ ഭയങ്കര ദർജയിലേക്കാണ് ഇവർ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ഇതൊക്കെയാണ് സഹോദരന്മാരെ അവസ്ഥ. നേരത്തെ നമ്മൾ കണ്ടൊരു മനുഷ്യണ്ടല്ലോ, അത് ഏർവാടിയിലല്ല, റോഡ് കൂടി നടന്നുകൊണ്ട് പോവുകയാണ്, ആരൊക്കെ പിടിച്ചിട്ട് അതിനെ കുളിപ്പിച്ച് തിരുമ്പി മുടിയും കാര്യങ്ങളൊക്കെ വെട്ടി വൃത്തിയാക്കിയപ്പോൾ നല്ല കുട്ടപ്പനായി. അതിലേക്കും കുട്ടപ്പനാവും ഈ സുന്ദരൻ. അപ്പോൾ സഹോദരന്മാരെ, ഇവിടെ പറയുവാനുള്ളത് ഇതൊക്കെയാണ് അവസ്ഥ. ഒരാൾ തുണിയും കുപ്പായൊന്നും ഇല്ലാണ്ട് നടക്കുകയായിരുന്നു, അവരത്തൊന്നും മറക്കാണ്ട് ഉടുതുണി ഇല്ലാണ്ട് നടക്കുകയാണ്. അപ്പോൾ അയാളെ കാണുവാൻ വേണ്ടിയിട്ട് വേറൊരു മഹാം വന്നിക്കാണ്, അത് CM ആയിരുന്നു വന്നത്. ഒരൌലിയനെ മറ്റൊരു ഔലിയൊക്കെ തിരിച്ചറിയാൻ പറ്റുള്ളൂ എന്നുള്ളതൊക്കെയാണ് കൂടത്തായി ഉസ്താദ് ഇവിടെ പറഞ്ഞത്. ഇങ്ങനെയൊക്കെയുള്ള ഔലിയാക്കന്മാരെ ഇസ്ലാമിലില്ല എന്ന് പറയുവാനും കാണിക്കുവാനും വേണ്ടി മാത്രമായിരുന്നു ഈ വീഡിയോ. വീഡിയോ അതിൻ്റെ പിന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.